തിരൂരിൽ കാണാതായ അർജുന്റെ സഹോദരി ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. മുക്കാൽ മണിക്കൂറിന്റെ ഉള്ളിൽ നടത്തിയിട്ട് നമുക്ക് ഒന്ന് രണ്ട് ഭാഗങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞു. അതിൽ ഒരു ഭാഗം നമ്മുടെ ലോറിയുടെ ആണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ജാക്കി അങ്ങനെ എന്തോന്നു. ഈ രീതിയിൽ നോക്കാം നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്നുള്ളത്. അതെ അതെ. അവര് പറഞ്ഞത് മാൽപ്പേന്റെ കൂടെയുള്ള നാല് ഡൈവേഴ്സും കൂടെ എൻ ഡി ആർ എഫ് എസ് ഡി ആർ എഫ് എല്ലാ ടീമും കൂടി എത്തിയിട്ട് എല്ലാ രീതിയിലുള്ള തെരച്ചിൽ നടത്തുമെന്നാണ് പറയുന്നത്. നമുക്ക് പ്രതീക്ഷിക്കാം എന്തെങ്കിലും കിട്ടുമെന്നുള്ളത്. കലക്ടർ ഇൻഫോം ചെയ്ത് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചപ്പോഴാണ് കലക്ടർ ഇൻഫോം ചെയ്തത് നാളെ തെരച്ചിൽ തുടങ്ങും. മാൽപ്പേടക്കുള്ള സംഘം എത്തിയിട്ട് നാളെ തെരച്ചിൽ തുടങ്ങും എന്നുള്ള രീതിയിലാണ്. നേവിയും വന്നിട്ട് നാളെ തെരച്ചിൽ തുടങ്ങുമെന്നാണ് പറഞ്ഞത്. അതിനുശേഷമാണ് ഹസ്ബൻഡ് വിളിച്ചപ്പം നമ്മുടെ സതീശയിൽ എം എൽ എ സാറ് ഇടപെട്ടിട്ട് മാൽപ്പേനെ പെട്ടെന്ന് തന്നെ തെരച്ചിലിന് വേണ്ടിയിട്ട് ഇറക്കിയത്. ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് കുടുംബത്തിന് അറിയിപ്പ് ലഭിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങളാണ് അർജുന്റെ സഹോദരി ഇപ്പോൾ പങ്കുവച്ചത്. തെരച്ചിൽ തുടരണം, ഏതായാലും നാളെ വിപുലമായ തെരച്ചിലേക്ക് നീങ്ങുമെന്നുള്ള പ്രതീക്ഷയും കുടുംബം ഈ അവസരത്തിൽ പങ്കുവയ്ക്കുകയാണ്.